നമസ്കാരം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത് വളരെ എളുപ്പവും അതിലേറെ പോഷക ഗുണവുമുള്ള ഒരു ദോശയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വളരെ ടേസ്റ്റിയുമാണ്. ഇത് അടദോശ എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. ഇത് പല ഭാഗങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പരിപ്പ് ദോശ, മുളക് ദോശ, നവധാന്യ ദോശ. നവധാന്യ ദോശ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ പയറുകളൊക്കെ ചേരും കേട്ടോ. പിന്നെ ഇത് കട്ടിയിൽ തട്ടി എണ്ണയൊക്കെ ഒഴിച്ച് നല്ല മൊരിച്ചെടുക്കുന്നതിന് അടതട്ടി എന്നും പേരുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ ആദ്യം പരിചയപ്പെടുത്താം. നമ്മൾ ആദ്യം ഒരു കപ്പ്, ഞാൻ ഈ പാത്രമാണ് അളവെടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പച്ചരി, നല്ല പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പച്ചരി മതി. ബാക്കി പരിപ്പുകളൊക്കെ ചേരുമ്പോൾ നല്ലോണം കാണും. ഒരു 4 പേർക്ക് കഴിക്കാനുള്ളതാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള അളവ്. അപ്പോൾ ഇതൊരു കപ്പ് പച്ചരി. പിന്നെ നമുക്ക് അതിൻ്റെ ഒരു 1/4 ഭാഗം മതി ഉഴുന്ന്. അതായത് പരിപ്പും എല്ലാം ചേരുന്നുണ്ടല്ലോ. അപ്പോൾ ഉഴുന്ന് അര വേണമെന്നില്ല. 1/4 ഭാഗം ഉഴുന്ന്, അതായത് ആ ഒരു കപ്പിൻ്റെ 1/4 ഭാഗം ഉഴുന്നും ഒരു അര ടീസ്പൂൺ ഉലുവ നമ്മളൊരു ഫ്ലേവറിനും അതായത് ചുമന്ന കളറിനും വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഉലുവ പിന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ, അപ്പോൾ ഉലുവ. പിന്നെ നമ്മളിതിനകത്ത് 2 തരം പരിപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ കടലപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്, അതായത് 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും 2 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പും 2 പരിപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയരിപ്പ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ചെറുപരിപ്പ് ഇല്ല, ഇപ്പോൾ ചെറുപയറേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇത്രയൊന്നും ചേർക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് അതിനകത്തേക്ക് മെയിനായിട്ട് ഞാൻ ചേർക്കുന്ന കുറച്ച് മുരിങ്ങയിലയാണ്. മുരിങ്ങയിലയും കറിവേപ്പിലയും കൂടെ ഞാൻ മിക്സ് ചെയ്ത് ഒന്ന് പൊട്ടിച്ചിട്ടിരിക്കുന്നതാണ്. കാരണം മുരിങ്ങയില നമ്മൾ മുഴുവനായിട്ട് കിടക്കുമ്പോൾ വലിയ ഇലയായിരുന്നു എൻ്റെ. അപ്പോൾ ഞാനത് ഇങ്ങനെ മുറിച്ചിട്ടതാണ് കേട്ടോ. മുരിങ്ങയിലയുണ്ട്, കറിവേപ്പിലയുണ്ട്. കറിവേപ്പില എന്തായാലും വേണം. നിങ്ങൾ മുരിങ്ങയില കിട്ടിയില്ലെങ്കിലും കറിവേപ്പില കൂടുതൽ ഇടണം. കാരണം അതിൽ നിന്നാണ് നല്ലൊരു ഫ്ലേവർ ആ ദോശയ്ക്ക് വരിക. പിന്നെ നമ്മളൊരു 10 ഉണക്കമുളക്, 10 മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ മുളക് പൊടിയായിട്ട് നമ്മൾ അരച്ച് കഴിയുമ്പോൾ. അതുപോലെ ഒരു പീസ് കായം, നല്ല കായമാണ്, അതുകൊണ്ട് ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ. ഇനി കായപ്പൊടിയാണ് എങ്കിൽ നിങ്ങൾക്ക് അരച്ച് കഴിഞ്ഞ ശേഷം അതിനകത്തേക്ക് ആ കായപ്പൊടി ഇട്ടാൽ മതി. ഞാനിപ്പം ഒരു കഷ്ണം കായമാണ് എടുത്തിട്ടുള്ളൂ. എൽജിയുടെ കായ ആയതുകൊണ്ട് ഒരു കഷ്ണം മതി. പിന്നെ നമുക്കൊരു 4 വലിയ ചെറിയ ഉള്ളി, വലിപ്പമുള്ള ചെറിയ ഉള്ളി 4 എണ്ണം. ഇതാണ് ഞാൻ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ആവശ്യം. പിന്നെ ആവശ്യത്തിന് വെള്ളം. അപ്പം നമ്മൾക്ക് ആദ്യം ഈ വെള്ളത്തിലിട്ട് വെക്കണം. രാത്രി വെള്ളത്തിലിട്ടാണ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ആദ്യം പച്ചരി, പരിപ്പുകൾ, ഉഴുന്ന്, ഉലുവ, ഈ മുളക്, അതായത് ഈ 10 മുളകും കൂടെ ഇട്ട് നമ്മൾ വെള്ളത്തിൽ കഴുകിയിട്ട് ഇട്ട് വെക്കണം. കഴുകിയ ശേഷം പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അടച്ചു വെക്കണം. കാരണം ആ വെള്ളത്തോടുകൂടി നമ്മൾ രാവിലെ അരയ്ക്കുന്നത്. അല്ലെങ്കിൽ പരിപ്പിൻ്റെയും ഇതിൻ്റെ എല്ലാം ഗുണങ്ങളും പോവും. തന്നെയല്ല, ഞാനിവിടെ കായമാണ് ചേർക്കുന്നത്. അതുകൊണ്ട് ഈ കായവും കൂടെ ആ വെള്ളത്തിലിട്ടിട്ട് ഞാൻ അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ മുളകും ഒന്ന് കുതിർന്നിട്ട് നല്ല കളർ കിട്ടും അരയ്ക്കുമ്പോൾ. കായവും അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഞാൻ കഴുകിയ ശേഷം വെള്ളത്തിലിട്ട് അടച്ചു വയ്ക്കുകയാണ് പതിവ്. ബാക്കിയെല്ലാം രാവിലെ അരച്ച ശേഷമാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ നമുക്കിനി വെള്ളത്തിലിട്ട് കുതിരാൻ വയ്ക്കാം. നമ്മൾ ഇന്നലെ രാത്രി കുതിരാനായിട്ട് ഇട്ടിരുന്നതാണ്. അതിപ്പം അടച്ചു വെച്ചിരുന്നതാണ്. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. മുളകൊക്കെ നല്ലോണം കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അരയ്ക്കുമ്പോൾ നല്ല കളറും കിട്ടും. ഇത്ര മതി. നമ്മളൊരു 3-4 പേർക്ക് ദോശ കഴിക്കാതെ മതി ധാരാളം. അപ്പോൾ നമുക്കിനി അരയ്ക്കാനായിട്ട് മിക്സിയിലേക്ക് ഇടാം. അപ്പോൾ മിക്സിയുടെ ജാർ ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്തേക്ക് നമുക്കിനി ഇതിടാം. അപ്പോൾ ഈ മുളകിൻ്റെ ഞെട്ട് വേണമെങ്കിൽ ഒന്ന് കളഞ്ഞേക്കാം കേട്ടോ. കാരണം അതിനി നമ്മൾ കൂടുതൽ അങ്ങ് അരയ്ക്കുന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ അത് നാര് പോലെ ഇങ്ങനെ കാണും. അപ്പോൾ വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ജാറിലേക്ക് ഇടാം. ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചാൽ മതി. അധികമൊന്നും ആവില്ല, പാകത്തിന് വെള്ളമേ ഉള്ളൂ. നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മളപ്പോൾ അരിയും പരിപ്പും എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. മുളക്, കായം എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരയണ്ട. അടദോശയ്ക്ക് ഒരു ചെറിയ തരിതരിപ്പ് വേണം. എങ്കിൽ മാത്രമേ ആ ദോശ നന്നായിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. മുരിഞ്ഞ് ഉണങ്ങി കിട്ടണമെങ്കിൽ ചെറിയ ഇത് മതി. ഇത്രയും കണ്ടോ, തരിതരി പോലെ കാണുന്നില്ലേ? ഇതാണ് ഇതിൻ്റെ പാകം. ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
1 സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ ഉപ്പ് ഓരോരുടെ ആവശ്യത്തിനാണ്. പിന്നെ ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണിത്, ഒത്തിരി ഇതുള്ളതുകൊണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഇനി ചേർക്കേണ്ടത്, ഞാൻ ആ ഉള്ളി അരിഞ്ഞു വെച്ചില്ലേ, അത് ഞാൻ പതുക്കി ഒന്ന് ചതച്ചെടുത്തതാണ്, കുട്ടിക്കകത്ത് ചതച്ചെടുത്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളിയുടെ വലിയ പീസാണെങ്കിൽ നമ്മൾ ദോശ ഇടുമ്പോൾ അറിയാമല്ലോ അവിടെ ഇവിടെയൊക്കെ ഒട്ടി പിടിക്കും. അപ്പോൾ അത് വേണ്ട, നമ്മളതുകൊണ്ട് പതുക്കി ഒന്ന് ചതച്ച് ഒന്ന് പൊടിയാക്കി എടുത്തതാണത്. ഇനി നിങ്ങൾക്ക് മിക്സിയിൽ നമ്മൾ അരി അരയ്ക്കുമ്പോൾ ലാസ്റ്റ് ഈ ഉള്ളി വന്നിട്ടൊന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ. ഉള്ളി ഇടുന്നത് തന്നെ ചിലവരിടില്ല. ഞാനിപ്പോൾ എനിക്ക് ആ ഉള്ളിയും വെളിച്ചെണ്ണ നല്ലെണ്ണയും കൂടെ ഉള്ളിയും കൂടെ മൂക്കുമ്പോൾ ആ സ്മെല്ല് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇടണമെന്നുള്ളൂ. എല്ലാവരും ഇടണമെന്നൊന്നുമില്ല, ചിലർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇടാം. പിന്നെ നമ്മൾ അടുത്തത് മുരിങ്ങയിലയും ഇതും കൂടെ ചേർക്കാം. ഒത്തിരി വെള്ളത്തിൽ കലക്കണ്ട, നമ്മളിത് ഈ ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ കലക്കിയാലും മതി. അപ്പം നമ്മുടെ അടദോശയ്ക്കുള്ള മാവ് റെഡി ആയി കഴിഞ്ഞു. നമുക്ക് ദോശക്കല്ല് വെച്ച് ചുട്ടെടുക്കാം. നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നല്ലെണ്ണയാണ് എടുക്കുന്നത്, എണ്ണാട്ടിയ നല്ലെണ്ണയാണ് കേട്ടോ. നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്, വെളിച്ചെണ്ണ ഒഴിക്കുന്നതിലും നല്ലത് നല്ലെണ്ണ. ആദ്യം കല്ലിൽ പരട്ടുമല്ല വേണ്ടത്, ഞാൻ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കല്ലാണ്. അപ്പോൾ ഇളകില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട, ഞാൻ സ്ഥിരം വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന കല്ലാണ്. അപ്പോൾ നമുക്ക് കല്ലിലേക്ക് കോരി വയ്ക്കാം. ഇത്തിരി കട്ടിയിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്, നൈസായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. അല്ല, ചിലർ ചീനച്ചട്ടിയിൽ കട്ടിയിൽ കോരി ഒഴിച്ചിട്ടാണ് ചില ഭാഗങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മീതെ എന്നിട്ട് കുറച്ച് നല്ലോണം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഉലുവയും നല്ലെണ്ണയുടെ ഇതും കായും എല്ലാം കൂടി വന്നിട്ടുണ്ടല്ലോ, നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഒരു സൈഡ് ഇതായിട്ടുണ്ട്, നമുക്കിനി തിരിച്ചിടാം. കണ്ടോ, നന്നായിട്ട് ഇളകി വരുന്നുണ്ട്, ചുമന്നിട്ടുണ്ട് അടി. അപ്പോൾ നമ്മുടെ ദോശ ആയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. നമുക്ക് ചെറിയ തവിക്ക് 2 കൈ മാവ് വെച്ചാണ് വെച്ചത്. നമുക്ക് ഈ ദോശ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനൊരു ചമ്മന്തിക്ക്, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഒരു കട്ടച്ചമ്മന്തി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. കട്ടച്ചമ്മന്തി കൂട്ടിയാണ് ഞാൻ കഴിക്കാറ്. അല്ല, ഇനിയിപ്പോൾ അവിയൽ കഴിച്ച് കഴിക്കണമല്ലോ, അവിയലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കോമ്പിനേഷൻ. അവിയൽ കൂട്ടി കഴിക്കാം, ചുമ്മാ കഴിക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കട്ട ചമ്മന്തിയാണ് അരയ്ക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എടുത്തു വയ്ക്കാം. നമ്മളപ്പോൾ അടദോശയ്ക്ക് ഒരു കട്ട ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. അത് ചുമന്ന മുളകല്ല, പച്ചമുളക്, കാന്താരി മുളകാണ് അധികം ചേർക്കാറ്. ഇന്നിപ്പം വെള്ള കാന്താരിയാണ് എനിക്ക് കിട്ടിയത്. അതൊരു 9 ഉണ്ടത്, ഒരു 10 എടുക്കാം. ഇതിന് എരിവ് കുറവാണ്, അതുകൊണ്ട് തന്നെ മൂക്കത്ത മുളകാണ്. 1 കപ്പ് തേങ്ങ, പിന്നെ ഒരു കഷ്ണം, നോക്കൂ ചെറിയൊരു കഷ്ണം ഇഞ്ചി. അത് വയറിനൊക്കെ നല്ലതാണല്ലോ, പരിപ്പുകളാണല്ലോ നമ്മുടെ ഉള്ളിൽ ചെല്ലണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇഞ്ചി ഇട്ടെന്നേ ഉള്ളൂ. അതുപോലെ കുറച്ച് കറിവേപ്പില. ഇതൊരു ഏകദേശം ഒരു ചെറിയ ഗ്രീൻ കളറിലേക്ക് വരും ഈ ചമ്മന്തി. ഇനി നമുക്കിത് അരച്ചെടുക്കാം. മിക്സിയിലല്ല, ഞാൻ കല്ലിലാണ് അരച്ചെടുക്കാൻ പോകുന്നത്. ഉപ്പും 1 സ്പൂൺ ഉപ്പും കേട്ടോ. ചമ്മന്തി അരയ്ക്കാനായിട്ട് ഞാൻ കല്ല് നേരത്തെ കഴുകിയിട്ടതാണ്, എങ്കിലും ഒന്നും കൂടെ കളഞ്ഞേക്കാം വെള്ളത്തിൻ്റെ അംശം. ഇതാ ഞാനൊരു കാളയുടെ കഷ്ണം കേട്ടോ. ഇവിടെയൊക്കെ ചമ്മന്തി അരയ്ക്കാൻ അങ്ങനെയാണ് കല്ലിൽ. ഇപ്പോൾ നമ്മൾ ആ കറിവേപ്പില കഴുകി വെച്ചതാണ്, അത് ആദ്യം ഇട്ടു. മുളകും കാന്താരി മുളകും കൂടെ ഇട്ടു. അത് ആദ്യം അരച്ച ശേഷം മുളക് തേങ്ങയിടാം. ഇതൊരു 40 വർഷത്തിന് മുകളിൽ ആയ ഒരു അമ്മിക്കല്ലാണ്. എവിടെ പോയാലും ഞാൻ കൊണ്ടുപോകും. നമുക്ക് തേങ്ങ ചേർക്കാം കുറേശ്ശെ, മുഴുവനിടാൻ വലിയ എല്ലായതുകൊണ്ട് ഇട്ടാലും കുഴപ്പമില്ല. ഇഞ്ചി, ഉപ്പ്, 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഒത്തിരി നന്നായിട്ട് അറിയണ്ടല്ലോ, ചട്നി നമ്മൾ കട്ടച്ചമ്മന്തി എന്ന് പറയുമ്പോൾ ഏകദേശം തൊട്ട് കഴിക്കാൻ പാകത്തിന്.
അപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് വടിച്ചെടുക്കാം. കുറച്ച് കട്ടയായിട്ട് തന്നെ മതി, കാരണം അപ്പം പിന്നെ വെള്ളം കഴുകി ഒഴിക്കണമെന്നൊന്നുമില്ല. നമുക്കത് പാത്രത്തിലേക്ക് ഞാൻ വാങ്ങിയെടുക്കുകയാണേ. അല്ല ചമ്മന്തി. അപ്പോൾ നമ്മുടെ അടദോശയും ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. അപ്പോൾ അടദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. തന്നെയല്ല, ഇത് ട്രൈ ചെയ്ത് നോക്കുകയും വേണം കേട്ടോ.